പ്രളയം മനുഷ്യനിർമ്മിതമെന്ന ഓഡിയോ സന്ദേശം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. മുൻ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടേതെന്ന പേരിലാണ് ഓഡിയോ പ്രചരിച്ചത്. സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയിലാണ് ആഭ്യന്തരമന്ത്രി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. സജു ചാവക്കാലയിൽ ചേർന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സജു, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുൻപാണ് മാത്യു കുഴൽനാടൻ ഒരു മാധ്യമങ്ങളുമായി കണ്ട ഒരു കൂടിക്കാഴ്ചയിൽ പത്രസമ്മേളനത്തിൽ ഈ ഓഡിയോ പുറത്തുവിട്ടത്. അന്ന് തന്നെ ഈ കെ കൃഷ്ണൻകുട്ടി ഇത് നിഷേധിച്ചതാണ്. ഈ ഓഡിയോയുടെ ആധികാരികത, അതിനപ്പുറത്തേക്ക് അന്നുണ്ടായ വീഴ്ച, KSEBയുടെ ഭാഗത്തും വൈദ്യുത വകുപ്പിനും ഉണ്ടായ വീഴ്ചയിലേക്ക് കൂടി വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോകാനാണോ തീരുമാനം? ഗോകുൽ, തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അന്നത്തെ വൈദ്യുത മന്ത്രിയായിരുന്ന അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തുവിട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള സംഭവം പുറത്തു വന്നത് AI നിർമ്മിതമായിട്ടാണ്, അല്ലെങ്കിൽ താനിങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം ഈ സംഭവത്തെ നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നൽകാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മാത്യു കുഴൽനാടൻ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയും വലിയ തോതിൽ അത് ചർച്ചയാവുകയും ചെയ്തത്. അതിലിപ്പോൾ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് AI നിർമ്മിതമാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായി മുൻപോട്ട് പോവുക. പ്രധാനമായിട്ടും ഈ ആരോപണത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആഭ്യന്തരമന്ത്രി അതാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ വൈദ്യുത മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായതൊരു പ്രതികരണമായിരുന്നു മാത്യു കുഴൽനാടൻ MLA എന്ന വാർത്താ സമ്മേളനത്തോടെ പുറത്തുവിട്ടത്. ഈ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിഷേധിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു യാതൊരു സംഭവം നടന്നിട്ടില്ല എന്നായിരുന്നു കെ കൃഷ്ണൻകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം. കൃഷ്ണൻകുട്ടി അന്ന് വ്യക്തമാക്കിയത് AI നിർമ്മിതമായിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശത്തിലൂടെ തന്നെ കളങ്കിതപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ള പ്രതികരണമാണ് ഉണ്ടായത്. എന്നാൽ മാത്യു കുഴൽനാടൻ കൃത്യമായിട്ട് വിശദീകരിച്ചത്, അതായത് സ്വകാര്യ കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഡാമുകൾ തുറന്നു വിട്ടതും അത്തരത്തിലാണ് വലിയ തോതിലുള്ള പ്രളയം ഉണ്ടായതെന്നുമായിരുന്നു ആ ഓഡിയോ സന്ദേശത്തിലൂടെ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നും മാത്യു കുഴൽനാടൻ അന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു അന്വേഷണവും ആ കാലഘട്ടത്തിൽ ഉണ്ടായത്. എന്നാലും പുതിയ സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെയാണ് ഇപ്പോൾ 2018 പ്രളയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ വൈദ്യുത മന്ത്രിയായിരിക്കുന്ന കൃഷ്ണൻകുട്ടിയുടെ ഭാഗത്തുണ്ടായ പ്രതികരണത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിച്ചിരുന്ന ഓഡിയോ സന്ദേശത്തിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് സർക്കാർ തയ്യാറെടുത്തിരിക്കുന്നത്. ശരി സജു, ഏതായാലും അന്ന് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ട ഓഡിയോ സന്ദേശം അത് AI എന്നായിരുന്നു കെ കൃഷ്ണൻകുട്ടിയുടെ അന്നത്തെ വൈദ്യുത മന്ത്രിയുടെ പ്രതികരണം. അക്കാര്യത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് പോകുന്നത്. പ്രളയം മനുഷ്യനിർമ്മിതം എന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു ഓഡിയോയാണ് പുറത്തു വന്നത്. JDS-ൽ ചില തർക്കങ്ങളുടെ പുറത്തുണ്ടായ ഒരു ഓഡിയോ ലീക്കേജ് എന്നായിരുന്നു അന്നത്തെ നിഗമനം. ഏതായാലും വിശദമായ അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുകയാണ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.